കന്യാകുമാരി എന്നുള്ളത് കണ്ണൂർ ജില്ലയിൽ പള്ളിക്കുന്ന് എന്ന് പറയുന്ന സ്ഥലത്ത് ശ്രീമന്ദിരം എന്ന വീട്ടിലാണ്. അവിടെ പക്ഷികളുടെ വിശേഷങ്ങൾ നമുക്കറിയാം. ഏതൊക്കെ പക്ഷികളായിട്ടാണ് ഇവിടെയുള്ള? ഇവിടെ ഏകദേശം ഒരു 15-ൽ പരം വിവിധ പക്ഷികളുണ്ട്. അതായത് പിന്നെ kannur, കോക്ടെയിൽ, ജാവ, ആഫ്രിക്കൻ, പിന്നെ പിഞ്ചസ്, പിന്നെ ക്രിംസൺ, എന്നൊക്കെ ഒരു 15 ടൈപ്പുകളുണ്ട്. പല തരത്തിലുണ്ട്. ഏകദേശം ഒരു 250-300ഓളം പക്ഷികൾ ഇപ്പോൾ ഇതിലുണ്ട്. അപ്പം അതിനെ നമ്മളിപ്പം ഫ്രീ ആയിട്ടൊക്കെ തുറന്നു വിട്ടിട്ടാണ് ഉള്ളത്. നമ്മൾ ഫ്രീ ആയിട്ട് അവർക്ക് പിന്നെ ഉള്ള ഫുഡ് സമയത്ത് കൊടുക്കും. പിന്നെ അവർക്ക് സ്വന്തമായിട്ട് കൂട് കൂട്ടാനുള്ള നമ്മൾ ഈ ചകിരിയുടെ നാര്, പുല്ല് അങ്ങനത്തൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് അവർ എടുത്തിട്ട് കൂടിൽ കൊണ്ടുപോയിട്ട് അവർ സ്വയം കൂട് നിർമ്മിക്കുകയാണ് പതിവ്. ചെറിയ കൈയുണ്ട് വരാം. അങ്ങനെ വരും. ഇതിൽ ഏതൊരു 15 ടൈപ്പോളം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഇതിൻ്റെ നാറ്റീവ് പ്ലേസ് സൗത്ത് ഈസ്റ്റേൺ അമേരിക്കയാണ്. ഇതുകൊണ്ട് സർക്കിളുണ്ട്. ഇതൊക്കെ അതിൻ്റെ വേറൊരു ടൈപ്പ് kannur തന്നെ. പിന്നെ അതിൻ്റെ വേറൊരു ടൈപ്പ്. അല്ല ചെറിയ കൈയുണ്ട് വരാം. അങ്ങനെ വരും. അന്നേരം വെക്കണ്ടേനാ എവിടെയാ പിന്നെ അങ്ങനെ തുടണ്ട.
കുട്ടികളാണ്. നമ്മൾ ഹാൻഡ് ഫീഡ് കൊടുക്കണം. ഭക്ഷണം കൊടുക്കുന്നത് ഹാൻഡ് ഫീഡായിട്ട് കൊടുക്കേണ്ടി ചില സമയത്തിൽ. ഇപ്പം ഏകദേശം ഒരു സ്വയം കഴിക്കാൻ വേണ്ടി തുടങ്ങിയിട്ടുണ്ട്. ഇത് ഏകദേശം ഒരു 10-30 പേർ ഇതിലുണ്ട്.